മതനിരപേക്ഷതയ്ക്കെതിരെ നിൽക്കുന്നവർ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പോലീസിനെ ചേരിതിരിക്കാൻ ശ്രമിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസിന് ഒറ്റ മതവും ജാതിയുമേ ഉള്ളുവെന്നും അത് പോലീസ് എന്നത് മാത്രമാണെന്നും വർഗീയതയുടെ പേരിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ തള്ളിക്കളയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് KIP ക്യാമ്പിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷത ആപത്തായി കാണുന്നവരാണ് അത് തകർക്കാൻ ശ്രമിക്കുന്നത്. മതനിരപേക്ഷത ഭരണഘടനയുടെ ഭാഗമാക്കിയ രാജ്യമാണ് നമ്മുടേത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഭരണഘടന അംഗീകരിക്കാത്തവരുമുണ്ട്. അത്തരക്കാരെ തള്ളിക്കളയണം. ഇവർ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ മതനിരപേക്ഷത ആപത്താണെന്ന് കാണുന്ന വിഭാഗങ്ങൾ മതനിരപേക്ഷത തകർക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോ നമ്മുടെ നാടിന്റെ കേരളത്തിന്റെ മതനിരപേക്ഷ ഭദ്രത ഉലക്കാനാകുമോ എന്ന് തീവ്രമായി ശ്രമിക്കുന്നത് നാം ഗൗരവമായി കാണേണ്ടത്. അടുത്ത കാലത്ത് ഒളിഞ്ഞും തെളിഞ്ഞും മതനിരപേക്ഷതയ്ക്കെതിരെയുള്ള ഒട്ടേറെ നീക്കങ്ങൾ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. മതനിരപേക്ഷതയോടുള്ള അസഹിഷ്ണുതയാണ് പോലീസിനെതിരെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അടുത്ത കുറച്ചു നാളുകളിലായി വർഗീയതയിലൂടെ പോലീസിനെ ചേരിതിരിക്കാൻ പറ്റുമോ എന്നാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത്. ഇത് പോലീസിനെ നിർവീര്യമാക്കാനുള്ള നടപടിയാണ്. പോലീസിന് ഒറ്റ ജാതിയും മതവുമേ ഉള്ളൂ. അത് പോലീസ് എന്നത് മാത്രമാണെന്നും ഐക്യവും അച്ചടക്കവുമാണ് പോലീസ് സേനയുടെ കരുത്തെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ അടുത്ത നാളുകളിൽ പോലീസിനെ തന്നെ ചേരിതിരിക്കാനാകുമോ എന്നിവർ നോക്കുകയാണ്. പോലീസിനെ ഇന്ന മതത്തിൽപ്പെട്ടവർ, ഇന്ന ജാതിയിൽപ്പെട്ടവർ എന്ന തരത്തിൽ വേർതിരിക്കാൻ നോക്കുകയാണ്. അത് പോലീസിനെ നിർവീര്യമാക്കാനുള്ള നടപടിയാണ്. പോലീസിന് ഒറ്റ മതവും ജാതിയുമേ ഉള്ളൂ. അത് പോലീസ് എന്നത് തന്നെയാണ്. പോലീസിൻ്റെ മതം പോലീസാണ്, പോലീസിൻ്റെ ജാതിയും പോലീസാണ്. അവരെ കൃത്യനിർവഹണത്തിൽ സുത്രഹമായ പങ്കുവഹിക്കുന്നു. KIP 4 ബറ്റാലിയനിൽ 847 സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ന്യൂസ് ഡെസ്ക്, ഗ്രാമിക.